ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു സ്റ്റോക്കിൻ്റെ അപ്ഡേഷനായിട്ട് വന്നതാണ്. അത് ബൈക്സ്, മൈസ്റ്റോയുടെ മെറ്റൽ ബൈക്സ് 1:12 സ്കെയിലും 18 സ്കെയിലും കുറച്ച് വന്നിട്ടുണ്ട്. നേരത്തെ ഈ മോഡൽ ഉണ്ട്, പക്ഷേ വീണ്ടും കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് ഉണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നേക്കുന്ന ഒരു അപ്ഡേറ്റ്സ് ആണ്. കമ്പനി വരുന്ന പാക്കിങ്ങിൽ ഒരു ഫ്ലാറ്റ് സർഫസിലാണ് ഈ സാധനം ഇരിക്കുന്നത്. അത് സ്ക്രൂ ചെയ്ത് വെക്കുക. നമ്മളത് മാറ്റി ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചതാണ്. ഇതിൻ്റെ പ്രത്യേകത ഫുൾ മെറ്റലാണ്. ടാങ്ക്, ബാക്കിലത്തെ പീസ്, ഇതൊക്കെ പ്ലാസ്റ്റിക് ആട്ടോ. നല്ല ഡീറ്റെയിലിംഗ് ആയിരിക്കും. H2 ആകുമ്പോൾ ഇതുണ്ടോ, H2ൻ്റെ ഭംഗിയുണ്ടോ. ഇത് 18 സ്കെയിലാണ്. 12 സ്കെയിലാകുമ്പോൾ ഇനിയും സൈസ് മാറും. ഇതിൻ്റെ ഫുള്ള് സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്ക്രാംബ്ലർ, ഡിക്കാറ്റി സ്ക്രാംബ്ലറിൻ്റെ ഐക്കൺ എന്ന് പറഞ്ഞ മോഡൽ. ഇത് യെല്ലോ കളറ് 3 പീസ് അവൈലബിൾ ആണ്. ഈ 18 സ്കെയിലിന് പ്രൈസ് വരുന്നത് 795 രൂപയാണ്. 18 സ്കെയിൽ എല്ലാത്തിനും 795 രൂപ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ടിൻ ആഫ്രിക്ക DTC, അതിൻ്റെ 2 കളേഴ്സ് ഇരിപ്പുണ്ട്. ഒരു വൈറ്റ് ബ്ലൂവും നമ്മുടെ എല്ലാവരും കാണുന്ന കളർ റെഡും വൈറ്റും. പിന്നെ വരുന്ന ഡുക്കാറ്റി മോൺസ്റ്റർ പ്ലസ് ഇരിപ്പുണ്ട്. ഇത് ഡുക്കാറ്റി മോൺസ്റ്റർ 696 2 പീസ് ഉണ്ട്. ഇത് സൂപ്പർ സ്പോർട്ട് എസ്. ഇത് ഡേവിൾ കാർബൺ. ഡുക്കാറ്റിയുടെ ഹൈപ്പർ മോട്ടാർട്ട് ST എന്ന് പറഞ്ഞ മോഡൽ. ഇത് സുസുക്കിയുടെ GSX, സുസുക്കി ബ്രാൻഡ് നെയിമിലായിരിക്കും തന്നെ. പിന്നെ ഹാർലിയുടെ ഒരു പീസേ ഉള്ളൂ, ഇപ്പോൾ അത് ഇറങ്ങുന്നില്ല, കസ്റ്റം മോഡലാണ്. ഇത് 1:12 സ്കെയിൽ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1295 അതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാവരും ചോദിക്കുന്ന വണ്ടി KTM ഡ്യൂക്ക്. ഇത് 1290 KTM ഡ്യൂക്ക് കാറാണ്. സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ യമഹയുടെ ഇരിപ്പുണ്ട് R1, ഡുക്കാറ്റി 1199 ഉണ്ട്, സുസുക്കി സ്ട്രോം ഇരിപ്പുണ്ട്, ഒരു ബുള്ളറ്റ് ഒറ്റയ്ക്ക് ഇരിക്കണം മതി കേട്ടോ. ഇത് 18 സ്കെയില്. ഇതിൻ്റെ 12 സ്കെയിലും 18 സ്കെയിലും സൈസ് വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിഫറൻസ് കാണും. അത്രയും വ്യത്യാസം ഉണ്ടാവും, പ്രൈസും വ്യത്യാസം ഉണ്ടാവും. ഷോപ്പ് പീസ് ആയിട്ട് നമുക്ക് എവിടെയും വെക്കാം. ഇതുപോലെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അന്നേരം താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നോക്കി നമ്പർ ഉണ്ടാവും. പിന്നെ കൊറിയർ സർവീസ് ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. കോൺടാക്ട് ചെയ്താൽ മതി. ഏത് മോഡലിനും എടുത്തു തരാം, സ്റ്റോക്കുള്ള അനുസരിച്ച്. ഇപ്പോൾ ഈ സ്റ്റോക്കെല്ലാം അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ, അധികം ഇപ്പോൾ വരുന്നില്ല. മൈസ്റ്റോടെ വണ്ടി കണ്ടല്ലോ. ഇതാണ് അതിൻ്റെ ഒരു വാല്യൂ. വണ്ടിക്ക് ഇതിൽ കൂടുതൽ വാല്യൂ ഉണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ വേറെ പ്രൊമോഷൻ ചെയ്യുകയും ചെയ്ത് സെറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.